ഇത് നമ്മളൊരു DC മോട്ടർ തന്നെ കൊണ്ട് അങ്ങനെ ഒരു ബീറ്ററാക്കാൻ നോക്കുന്നു. അപ്പോൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് കിട്ടില്ല. അപ്പോൾ കഴിച്ച് നമുക്ക് നമ്മളെ പരിപാടി തുടങ്ങാം. ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു വിസ്ക് എടുക്കുക. അതിൻ്റെ ബാക്കിലേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ട്യൂബ് പോലത്തെ ഒരു സംഭവം എടുക്കുക. മോട്ടർ കയറ്റാണ്. അത് ആവുന്നില്ലെങ്കിൽ പേപ്പർ ചുറ്റിട്ട് അത് ടൈറ്റാക്കാം. അതിന് ആദ്യം പേപ്പർ എടുക്കും. ഇനി നമുക്ക് ഇതിലേക്ക് മോട്ടർ ഇതിലേക്ക് ഇടാം. മോട്ടറിന് നമ്മൾ പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാം. സംഭവം നല്ല വാങ്ങിൽ കറങ്ങുന്നല്ലുണ്ട്. ഇനി നമുക്ക് 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ കുത്താം. കുത്തിയിട്ടുണ്ട്. ഇനി പ്ലഗ് കുത്തി നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് മുട്ട വെച്ച് ടെസ്റ്റ് ചെയ്യാം. ബീറ്ററില്ലാന്ന് പറഞ്ഞൂടാ, ചെറിയ ചെറിയ കൈകാലിലാക്കാൻ ഇങ്ങനത്തെ ബീറ്റർ. അപ്പൊ ഇത് പതഞ്ഞ പരിവായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. മറ്റേ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.